यहां केरल की जनजातीय जनता शेड्यूल ट्राइब उसमें जो चाइल्ड डेथ रेशियो है सोमालिया से भी स्थिति खतरनाक। കേരളത്തെ സൊമാലിയയോട് താരതമ്യപ്പെടുത്തിയെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വൻ പ്രതിഷേധമാണ് കേരളത്തിൽ. കേരളത്തിന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രി മാപ്പു പറയണമെന്നാണ് ആവശ്യം. അതേസമയം അട്ടപ്പാടിയിലെ ആദിവാസി വിഭാഗങ്ങളുടെ മാനവ വികസന സൂചിക സൊമാലിയയിലെയും എത്യോപ്യയിലെയും കണക്കുമായി സാമ്യമുള്ളതാണെന്നാണ് ഗവേഷണഫലം പറയുന്നത്. പാലക്കാട് ചിറ്റൂർ കോളേജിലെ ഗവേഷണ വിഭാഗം നടത്തിയ പഠനമാണ് ഇക്കാര്യം ശരിവയ്ക്കുന്നത്. അട്ടപ്പാടിയിലെ ഇരുള, മുതുക, കുറുമ്പ എന്നീ ആദിവാസി വിഭാഗങ്ങളുടെ മാനവ വികസന സൂചിക സൊമാലിയയ്ക്ക് തുല്യമാണ്. ഇവരുടെ ലിംഗപരമായ വികസന സൂചിക GDI ആകട്ടെ എല്ലാ സംസ്ഥാനങ്ങളിലേതിനേക്കാളും താഴെയാണ്. മാത്രമല്ല ആഫ്രിക്കൻ രാജ്യങ്ങളായ റവാണ്ടയോടും ബെനിനുമായി ഈ കണക്കുകൾ താരതമ്യം ചെയ്യാവുന്നതുമാണ്. UNDPയുടെ പട്ടികയിൽ 178ഉം 181 സ്ഥാനത്ത് വരുന്ന രാജ്യങ്ങളാണിത്. അട്ടപ്പാടിയിലെ ആദിവാസി ജീവിതം അടുത്തറിഞ്ഞവർക്ക് ഇത് അതിശോക്തിയല്ലെന്ന് ബോധ്യപ്പെടും. മാറി മാറി ഭരിച്ച UDF LDF സർക്കാരുകൾ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ഒരു വിരൽ പോലും അനക്കിയിട്ടില്ല. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ അട്ടപ്പാടിയിൽ 595 നവജാത ശിശുക്കളാണ് മരിച്ചത്. ഇത് വിവാദമായപ്പോൾ 400 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചു സംസ്ഥാന സർക്കാർ. എന്നാൽ ഇന്നും അട്ടപ്പാടിയിലെ ഗർഭിണിയായ സ്ത്രീയുടെ ജീവിത നിലവാരത്തിൽ ചലനമുണ്ടാക്കുന്ന ഒന്നും നടപ്പിലായിട്ടില്ല. പ്രഖ്യാപനം അങ്ങനെ തന്നെ അവസാനിച്ചതാണോ അതോ അനുവദിച്ച ഫണ്ട് വകമാറിപ്പോയതാണോ എന്ന് വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്. ഇതൊക്കെ അറിയുന്ന ഇടതു വലതു മുന്നണികൾ പ്രധാനമന്ത്രിയെ കടന്നാക്രമിക്കുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് മനസാക്ഷിയോട് ചോദിക്കാം. പിണറായി വിജയന് ധാർമ്മികമായി ഉത്തരം പറയാം. കേരളത്തിന് ഉറക്കെ പറയുമ്പോൾ നാണക്കേട് തോന്നുന്ന അട്ടപ്പാടിയെ സൃഷ്ടിച്ചത് ആരാണെന്ന് ഇനി എല്ലാ മലയാളികളുടെയും ശ്രദ്ധയ്ക്ക്. അട്ടപ്പാടി സൊമാലിയയ്ക്ക് തുല്യമാണെന്ന് 2013 ഒരാൾ പറഞ്ഞിരുന്നു. UDF സർക്കാർ ആദിവാസികളെ അവഗണിക്കുന്നെന്നും അട്ടപ്പാടിയിൽ സൊമാലിയയ്ക്ക് തുല്യമായ അവസ്ഥയാണെന്നും 2013 ജൂൺ 3 പറഞ്ഞത് VS അച്യുതാനന്ദനായിരുന്നു. തന്നെ മരണപ്പെടുത്തുന്ന തരത്തിലെ സോമാലിയ പോലുള്ള ഒരു സ്ഥിതിയിലേക്ക് അട്ടപ്പാടിയെ മാറ്റിയിരിക്കുകയാണ് ഇന്നത്തെ കേരള ഗവൺമെന്റ് എന്ന് പറയാവുന്ന